അപ്പോൾ സാധാരണ ഒരു ബെഡ്റൂമിൻ്റെ മെയിൻ സെൻറ്ററിലായിരിക്കും നമ്മൾ ഫാൻ കൊടുക്കുക. പക്ഷേ ഇത് നമുക്ക് മൂലക്ക് വന്നതുകൊണ്ട് ഇപ്പോൾ ഉപകാരപ്പെട്ടെന്ന് വെച്ചാൽ കട്ടിലിൽ നല്ല കാറ്റ് കിട്ടും. ബാക്കി നമ്മൾ ഡ്രസ് ചേഞ്ച് ചെയ്യുമ്പോഴായാലും നമുക്ക് അത്യാവശ്യം കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. കാര്യം നമ്മൾ ഒരു ബെഡ്റൂം പണിയുമ്പോൾ ആ ബെഡ്റൂം അത്യാവശ്യം കുറച്ചും കൂടി വലുതാണെങ്കിൽ സെൻറ്ററിൽ ഫാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ടിൻ്റെ മൂലക്ക് കിടക്കണവന് കാറ്റ് കിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പോരായ്മകൾ ഇപ്പോൾ ഇതിൽ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു ബെഡ്റൂം സെറ്റ് ചെയ്യുമ്പോൾ അതിൽ ബെഡ് എവിടെ, കട്ടിൽ എവിടെ വരും എന്ന് നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു ഡയറക്ഷനിലേക്ക് ഫാൻ സീലിങ്ങിൽ ക്ലാമ്പ് കൊടുക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.